കലയുടെയും കലാകാരന്മാരുടെയും നാടാണ് കിളിമാനൂർ. വരകളിലൂടെ ദൈവങ്ങൾക്ക് രൂപങ്ങൾ നൽകിയ രാജാരവിവർമ്മയുടെ നാടായ കിളിമാനൂരിന് സമീപത്തെ നഗരൂർ എന്ന സ്ഥലത്ത് ചിത്രരചനയിലും ശില്പകലയിലും നൈപുണ്യം നേടിയ ഒരു യുവ കലാകാരനുണ്ട്, അരുൺ. തിരക്കേറിയ ജീവിതയാത്രക്കിടയിലും അരുൺ കൃഷിയെ സ്നേഹിക്കാൻ മറന്നില്ല. വർഷങ്ങൾക്ക് മുൻപ് 2 പശുക്കളുമായി തുടക്കം കുറിച്ച അരുണിന്റെ വീടിനോട് ചേർന്നുള്ള ഫാമിൽ ഇന്ന് ആടും കോഴിയും മുയലും മത്സ്യവും എല്ലാമുണ്ട്. വളർത്തു മൃഗങ്ങളോടൊപ്പം തന്നെ കൃഷിയിലേക്കും അരുൺ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. വ്യത്യസ്തമായ കൃഷി രീതികളിലൂടെ അരുൺ ഇന്നറിയപ്പെടുന്ന ഒരു കർഷകനായി മാറിക്കഴിഞ്ഞു. കാണാം, മനസ്സിലാക്കാം ഈ യുവ കലാകാരന്റെ, യുവ കർഷകന്റെ കൃഷിരീതികൾ. എൻ്റെ പേര് അരുൺ. തിരുവനന്തപുരം ജില്ലയിലെ നഗരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ തന്നെയാണ്. എനിക്കൊരു ചെറിയൊരു ഫാമുണ്ട്. കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഉള്ള സ്ഥലത്ത് അത്യാവശ്യം ഒരുവിധപ്പെട്ട എൻ്റെ മനസ്സിലുള്ള ഒരു പിക്ചറിനനുസരിച്ചുള്ള ഒരു ഫാം ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ വലിപ്പമുള്ള ഒരു ഫാമല്ല, ചെറിയ തോതിൽ ഒരു ഫാം ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഉണ്ടെന്ന് പറയാൻ ആടുണ്ട്, പശുവുണ്ട്, കോഴികളുണ്ട്. കോഴികളുടെ ഒരു 3-4 വെറൈറ്റി കോഴികളുണ്ട്. പിന്നെ താറാവില്ല, ഫ്ലൈൻ ഡക്ക് ഉണ്ട്, വാത്ത, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. മുയൽ, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസിൻ്റെ ഒരുപാട്. അതൊക്കെ എല്ലാം തൈകളൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ പച്ചക്കറികൾ. ഇത്രയൊക്കെയാണ് എന്താ ഈ ഒരു ചെറിയ സെറ്റപ്പിലുള്ളത്. ഇപ്പോൾ ലോക്ക്ഡൗൺ സമയത്ത് വെറുതെ വീട്ടിൽ ഇരുന്ന സമയത്ത് തോന്നിയ കുറേ സാധനങ്ങളാണ്. കൃഷിയും അങ്ങനെ കുറേ സാധനങ്ങൾ ബോറ് ഇനി മാറ്റാൻ വേണ്ടി ഇപ്പോൾ ചെറിയ തോതിൽ, വലിയ തോതിലൊന്നും അല്ല, ഒരു ഫാമെന്ന് പറയത്തക്ക രീതിയിലുള്ള സാധനമൊന്നുമില്ല. ആടൊക്കെ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഈ ഇപ്പം തുടങ്ങിയതൊന്നുമല്ല. നേരത്തെ തന്നെ ഒരുവിധപ്പെട്ട വെറൈറ്റീസ് ആയിട്ടുള്ള ആടുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ബീറ്റിലും ജമുനപ്പേരി, അങ്ങനെയുള്ള മലബാറി, അങ്ങനെ ഒരുവിധപ്പെട്ട ആട്, പശു, കോഴികൾ, അതൊക്കെ ഇവിടെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം ഞാനിപ്പം ഈ ലോക്ക്ഡൗൺ സമയത്ത് കുറച്ച് പച്ചക്കറികളും അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ നട്ടു. പിന്നെ കുറച്ച് ചെറിയ ചെറിയ പോണ്ടുകളിൽ മീൻ വളർത്തുന്നുണ്ട്. മീനെന്ന് പറയാൻ കഴിക്കുന്ന മീനുകളല്ല, അലങ്കാര മത്സ്യങ്ങളാണ് വളർത്തുന്നത്. അപ്പോൾ ഉള്ള സ്ഥലത്ത് ഇതിനോട് ഞാനിങ്ങനെ വീഡിയോ കാണുമ്പോൾ അതിനോടൊരു താല്പര്യമുണ്ട്. കൃഷിയാണെങ്കിലും അത്തരത്തിലുള്ള പശ്ചാത്തലത്തിനോടൊക്കെ ഭയങ്കര, ഞാൻ ബേസിക്കലി ഒരു ആർട്ടിസ്റ്റ് കൂടെയാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് പോയി ഇരിക്കാനും അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ജീവിക്കാനൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. ഈ ഒരു ലോക്ക്ഡൗണിനാണ് കൂടുതലായിട്ട് അതിന് വേണ്ടി വേറെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് മെയിനായിട്ട് കുറേ സാധനങ്ങൾ നട്ട് വളർത്തി. അതിനൊക്കെ ഞാൻ കുറച്ച് ഇതിപ്പോൾ ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ആവശ്യമായിട്ട് ഇവിടെയൊക്കെ നിറയെ മരങ്ങളൊക്കെ ആയിരുന്നു. മുകളിലും ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു. അതെല്ലാം വെട്ടി എടുത്തിട്ടാണ് ഇതിൻ്റെ തടി വർക്കലും അതിനൊക്കെ ആയിട്ട് എടുത്തത്. അപ്പോൾ ഈ സ്ഥലങ്ങളെല്ലാം വെറുതെ കിടക്കുകയായിരുന്നു. അപ്പം അവിടെയൊക്കെ ഞാൻ പലതരത്തിലുള്ള ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ ഒരുവിധപ്പെട്ട കളക്ട് ചെയ്ത് അതൊക്കെ നട്ടു. എനിക്കിപ്പോൾ കളക്ട് ചെയ്ത് അടുത്തുള്ള നഴ്സറികളിൽ തന്നെയാണ് കളക്ട് ചെയ്തത്. ഒരു നഴ്സറി എന്ന് മാത്രമല്ല, ഇപ്പം ഞാനൊരു വീഡിയോ കണ്ടിട്ട് അത് ഇന്ന മരം കലാസം എന്ന് പറയുന്നത് കൊള്ളാമെന്ന് അഭിപ്രായം ഉണ്ടെങ്കിൽ അത് ഞാൻ എവിടെ കിട്ടും, അടുത്തുള്ള നഴ്സറിയിലൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അവിടെയൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ അത് തേടി അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു കല്ലമ്പലത്തെന്നാണ്ടാണ് എനിക്ക് തൈ കിട്ടിയത്. അത്യാവശ്യം വലിയ തൈയാണ്. ഇങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ ഞാൻ ഈ സമയത്താണ് അതൊക്കെ നടുന്നത്. പിന്നെ ബാക്കി ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ പശുവാട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഫ്ലൈൻ ഡക്ക് ഉണ്ട്, വാത്തയുണ്ട്, പിന്നെ കോഴികളുണ്ട്, മുയൽ, പിന്നെന്താ വിൽപ്പന്നി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, ലവ് ബേർഡ്സ്. ഇതൊക്കെ എൻ്റെ ഒരു പാഷനാണ്. അല്ലാതെ വീട്ടിൽ ചെറിയ തോതിൽ ഇതൊക്കെ വേണം എന്നുള്ളത് കൊണ്ട് കളക്ട് ചെയ്ത സാധനങ്ങളാണ്. ആടും പശുവും കോഴിയും മുയലും എല്ലാം ഉണ്ടെങ്കിലും ആട് വളർത്തലിൽ നിന്നുമാണ് അരുണിന് മികച്ച വരുമാനം ലഭിക്കുന്നത്. ഭാവിയിൽ വാണിജ്യാടിസ്ഥാനത്തിലേക്ക് തന്റെ കൃഷിയെ കൊണ്ടുവരിക എന്ന ലക്ഷ്യവും അരുണിനുണ്ട്. വീടിനോട് ചേർന്ന് വിവിധ ഇനങ്ങളിലുള്ള വ്യത്യസ്തങ്ങളായ പ്ലാന്റുകൾ അരുൺ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അവയുടെ ചുവടുകൾ കൈയടക്കം വന്ന ഒരു കലാകാരന്റെ കരവിരുതോടെ വളരെ മനോഹരമായ രീതിയിലാണ് അരുൺ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇത് CO3 ആണ്. ഇവിടെ ആടും പശുവൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ തീറ്റിക്കായിട്ട്
വളർത്തുന്നതാണ്. ഒരുപാടുണ്ടായിരുന്നു ഇവിടെയൊക്കെ. ഇപ്പം വീട് വയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിപ്പം ഈ ഒരു മൂട് മാത്രം നിർത്തി. ഇത് എല്ലായിടത്തും കോമൺ ആയിട്ട് കാണുന്ന ഒരു മത്തിയാണ്. ഇതിവിടെ തനിയെ പിടിച്ചുള്ളതാണ്. അപ്പം വീട് സമയത്ത് ഒരു സ്വന്തം ഇടിച്ച സമയത്ത് ഞാൻ ഇത് എടുത്ത് കളഞ്ഞില്ല, ഇത് നിലനിർത്തി ഇങ്ങനെ നിൽക്കട്ടെന്ന്. പിന്നെ അവിടെ ഞാൻ ഒരു സാധനം നട്ടിട്ടുണ്ട്. പൂമരുതെന്ന് പറഞ്ഞൊരു സാധനമാണ്. പൂമരുതെന്നാണ് അതിനെ പറയുന്നത്. അത് വേറെ ഫ്രൂട്ടൊന്നും പിടിക്കുന്നതല്ല, അതിലൊരു നീല പൂവായിരിക്കും. നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ കാണുന്ന ഒരു തരം മരമാണ്. പൂക്കുന്ന സമയത്ത് ഫുള്ളും നീല പൂവായിരിക്കും. ഇത് വേറെ ടൈപ്പ് അത്തിയാണ്. നമ്മൾ നല്ലൊരു സാധനമായി കണ്ടുവരുന്നത് നട്ടതല്ല, തനിയെ പിടിച്ചു തന്നത്. പിന്നെ ഇവിടെ ഒരു മാവുണ്ട്, അൽഫോൺസാണ്. നട്ടിട്ടേ ഉള്ളൂ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ല, ഇപ്പം നട്ട് വരുന്നതേ ഉള്ളൂ. ഇപ്പം വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് സ്ഥലമില്ല, കാണാമല്ലോ. ഈ സ്ഥലം വെറുതെ കഴിക്കളണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് പച്ചക്കറികൾ ഇവിടെയും നട്ടതാണ്. എല്ലാം ഉണ്ട്, ഒരുവിധപ്പെട്ട എല്ലാം ഇവിടെ ഉണ്ട്. വെണ്ടയുണ്ട്, വഴുതനങ്ങയുണ്ട്, കത്തിരിക്കയുണ്ട്. ഇതൊരു ഹൈബ്രിഡ് മറ്റേ സലാഡ് വെള്ളരിയാണ്. പിന്നെ അത് കുക്കുമ്പറിൻ്റെ ഒരു ഹൈബ്രിഡാണ്. തക്കാളിയുടെ സാധനങ്ങൾ വേറെ ഉണ്ട്. പിന്നെ അതൊരു കുക്കുമ്പറിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. പിന്നെ അവിടെ വാളരിയുണ്ട്, അമരയുണ്ട്, ചീരയുണ്ട്, പയറുണ്ട്, ചേന. മുളകിൽ കുറേ വെറൈറ്റി ഉണ്ട്, ക്യാപ്സിക്കമൊക്കെ. കളറ് പല തരത്തിലുള്ള കളർ മുളകുകൾ. പിന്നെ അവിടെ ഇഞ്ചികളുണ്ട്, മഞ്ഞളുണ്ട്. പച്ചക്കറി ഈ കൃഷി, ഇത്തരം കൃഷിയെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കൊന്നും അറിയത്തില്ല. കാരണം ഞാനത് ആദ്യമായിട്ടാണ് ഇത്തരം സാധനങ്ങളൊക്കെ നടുന്നത്. അതിനൊന്നും കാരണം എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരുന്ന സമയത്ത് മനസ്സിൽ തോന്നി ഒരു സാധനമാണ്. അങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്. നമ്മൾ നോർമലല്ല, നീലക്കണ്ണർ വയലറ്റ് ഉള്ളൂ. അത് രണ്ടാ മേടിച്ചതാണ്. കാബേജാണ്, നട്ടിട്ടേ ഉള്ളൂ. എൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു പേഷൻ കൊണ്ട് വളർത്തുന്നതാണ്. എൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഒരു ബ്ലാക്ക് കളറാണ്, ഫുള്ളും ബ്ലാക്കാണ്. ഇപ്പോൾ ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്തെടുത്ത സാധനമാണ്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് ലോട്ടസാണ് ഇട്ടേക്കുന്നത്. ലോട്ടസ് സീഡ് മേടിച്ചിട്ട് മുളപ്പിച്ചെടുത്തത്. കുറ്റിക്കുരുമുളക് യൂട്യൂബിൽ വീഡിയോയിലൊക്കെ കണ്ടിട്ട് ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ഇപ്പോൾ ഇതിനാണ്ട് ഇതൊക്കെ കിളുത്ത് വന്നിട്ടുണ്ട് ഒരുവിധം. പരീക്ഷണാടിസ്ഥാനത്തിൽ ഇതൊരു 13 നട്ടയിൽ ഇത്ര മാത്രമേ എനിക്ക് സക്സസ് ആയിട്ട് കിട്ടിയുള്ളൂ. ഇതൊക്കെ ഞാൻ നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. കുറ്റിക്കുരുമുളക് മേടിച്ചതാണ്. ഇതിലൊക്കെ സാധാ ഇഞ്ചിയാണ്, ഒന്നും പൊടിക്കാനുള്ളതായില്ല. അതിൽ മഞ്ഞൾ. ഇത് പാലക് ചീരയാണ്. വിത്തിങ്ങനെ കണ്ടപ്പം ജസ്റ്റ് ഒന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇട്ട് പൊടിച്ചു നോക്കും, പിടിക്കുമെന്ന് അറിയാൻ വേണ്ടി വെറുതെ നോക്കി. ഇത് ഞാൻ ബാക്കി വന്ന 2-3 തൈകൾ ഇതിൽ കുപ്പിയിൽ തന്നെ നട്ട് നോക്കിയതാണ്. എങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഈ ഇഞ്ചിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് റെഡ് ഇഞ്ചിയാണ്, ചുമന്ന ഇഞ്ചി. വെള്ളരിയാണ്. ആകാശ വെള്ളരിക്ക് നല്ല ലൈഫുള്ള സാധനമാണ്. തറയിലാണ് നടേണ്ടത്. ഇതിപ്പോൾ ഞാൻ പർപ്പസ്ഫുള്ളി ഇതിൽ നട്ടേക്കുന്നത് എനിക്ക് താഴത്തെ വീട്ടിലോട്ട്, പണി കഴിഞ്ഞിട്ട് താഴത്തെ വീട്ടിലോട്ട് ആക്കാൻ വേണ്ടിയാണ്. അങ്ങോട്ട് മാറ്റാൻ വേണ്ടി തൽക്കാലം ഇതിൽ ഞാൻ നട്ടതാണ്. ഇത് ഞാൻ തറയിൽ താഴത്ത് വീട് പണി കഴിയുമ്പോൾ താഴോട്ടാക്കും. ഫാൻസിക്കോഴി മുട്ട ഞാനിപ്പോൾ മേടിച്ചിട്ടുള്ളൂ. എനിക്കെന്ന് പറഞ്ഞാൽ അതിനൊന്നും മുട്ടയ്ക്കായിട്ടല്ല. ഇവിടെ പശുക്കുള്ളി ഇവിടെ കോഴി വളർത്തുന്നുണ്ട് മുട്ടയ്ക്കായിട്ട്. നാടൻ കോഴിയുണ്ട്, അല്ലാതെ കോഴികളുണ്ട്. ഇപ്പം ഫാൻസിക്കോഴിനെ അതിനെ വിരിയിപ്പിച്ച് കുഞ്ഞുങ്ങളുണ്ടാക്കണമെന്നാണ്. ഞാനിപ്പോൾ തുടങ്ങിയിട്ടില്ല. എല്ലാത്തിനും 2 വെച്ചൊക്കെ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. അപ്പം അതിങ്ങനെ വിരിയിച്ച് കുറച്ചുകൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ട്. പിന്നെ വേറെ ഏതാ ഉള്ളത്? പിന്നെ മുയൽ, ഞാൻ പറഞ്ഞില്ല, മുയൽ. എല്ലാം ഇതണക്ക് തന്നെ, ചെറിയ തോതിലാണ്. ഒന്ന് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ട്. കുറച്ച് സ്ഥലമേ ഉള്ളൂ, പല പരിമിതിയിൽ. ഇതിനെല്ലാം ചെയ്യണമെന്നുണ്ട്. പിന്നെ ഇവിടെ കഴിക്കാനായിട്ടുള്ള മത്സ്യങ്ങളുണ്ട്. മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇനിയിപ്പോൾ 2 ടാങ്ക് ഞാൻ ചെയ്യാനായിട്ടിരിക്കുന്നുണ്ട്. വലിയ ടാങ്ക് ആയിട്ട് കഴിക്കുന്ന മീനെ അതിലേക്ക് വളർത്താനായിട്ട്. അത് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ സ്ഥലമൊക്കെ നോക്കി വെച്ചേക്കുന്നത്. ചെയ്തിട്ടില്ല ഇതുവരെ. ഒന്ന് ഫ്രീ ആയതിനു ശേഷം
അങ്ങനെ രണ്ട് ടാങ്ക് വളർത്തിയിട്ട് കഴിക്കുന്ന ഏതെങ്കിലുമൊക്കെ മത്സ്യം മേടിക്കണം. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ല. അതിനെക്കുറിച്ച് ഇനി കൂടുതലായിട്ട് പഠിച്ചിട്ട് അതും തുടങ്ങണമെന്നുണ്ട്. ഇപ്പം ഇന്ത്യയിലുള്ളതൊക്കെ ചെറിയ പോണ്ടുകളിൽ അലങ്കാര മത്സ്യങ്ങളാണ്. ഇപ്പോൾ ബോട്ട് ഫിഷ്, ഏഞ്ചൽ, ഗപ്പിയിലെ ഒരു 2-3 വെറൈറ്റി, റക്സോഡ്, അങ്ങനെയൊക്കെയുള്ള മീനുകളൊക്കെയാണ് ഉള്ളത്. അതിപ്പം 2-3-4 പോണ്ടിൽ ചെറിയ പോണ്ടാണ്. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ പോണ്ടാണ്, ഉരുളിയുടെ ഷേപ്പിൽ. പോണ്ടിനെ കുറിച്ചാണെങ്കിൽ നീ വളർത്തുന്ന പോണ്ട് കണ്ടല്ലോ, അതിപ്പം ഉരുളിയുടെ ഷേപ്പാണ്. വലിയ വ്യത്യാസം. അതിൻ്റെ ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ ഏകദേശം 1 മീറ്റർ ചുറ്റളവിലുള്ള റൗണ്ട് സർക്കിളാണ്. വലിപ്പത്തിലുള്ള ഉരുളിയാണ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് സിമെൻറ്റ്. അതുകൊണ്ട് പല വലിപ്പത്തിലുള്ള ഉരുളിയല്ല, പല സാധനങ്ങൾ ഇതാണെങ്കിൽ ഫോണ്ടായിട്ടുള്ള ഏത് തരത്തിലുള്ള സാധനമാണെങ്കിൽ, ഇപ്പോൾ ഫൗണ്ടനാണെങ്കിൽ ഫൗണ്ടൻ, കിണറുകൾ പല രീതിയിൽ സെറ്റ് ചെയ്യും. ബേസിക്കലി ഞാൻ ആർട്ടിസ്റ്റാണ്, സ്കൾപ്റ്ററാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരുപാട് വർക്കുകൾ ഞാൻ ചെയ്യുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുമുണ്ട്, സൈറ്റിൽ പോയി ചെയ്യുന്നുണ്ട്. ആത്മപരമായിട്ടുള്ള എൻ്റെ എല്ലാ സാധനങ്ങളും വീട്ടിലേക്ക് ആണെങ്കിൽ എന്ത് ചെയ്ത സാധനങ്ങൾ. ഈ വീട് ഞാൻ തന്നെയാണ്, ഞാൻ വയ്ക്കുന്ന വീട് ഞാൻ തന്നെ വരച്ച്, ഞാൻ തന്നെ പ്ലാൻ ചെയ്ത് ഞാൻ തന്നെ ചെയ്യുന്നതാണ്. ഞാൻ ചെയ്തേക്കുന്നതൊക്കെ പോകേണ്ട ആവശ്യമാണെങ്കിൽ, മീൻ വളർത്താൻ ആഗ്രഹിക്കുന്നവർ അതിനകത്ത് പോകേണ്ട ആവശ്യമാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ അത് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എവിടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം, നമ്മൾ പോയി ചെയ്യാം. ഇത് വലിയ എവിടെയാണെങ്കിലും പോയി ചെയ്യാവുന്ന സാധനമുള്ളൂ. ഡെലിവറി പണ്ടേ ഉള്ളൊരു ആഗ്രഹമുണ്ട്. സ്കൂളിലൊക്കെ പോകുമ്പോൾ പലയിടത്തും കണ്ടിട്ട് ഇതിനെ കുറച്ച് തിന്നാനാണ്. ഇങ്ങനെ വീട്ടിൽ വേണമെന്ന് വന്നിട്ട് മേടിച്ച സാധനം. മുരിങ്ങ ഇതൊക്കെ തന്നിട്ടതാണ്. പപ്പായ, പേരയാണ്. ഇത് പുലാസാണ്. നീലനാണ്, മാവേ നീലൻ. സായ്ക്ക് നെല്ലി എന്ന് പറയുന്ന നെല്ലിയാണ്. മുള്ളൻ ആർട്ടി എന്ന് പറയും. എല്ലാം തൈപ്പ് കൊണ്ട് നട്ടതേ ഉള്ളൂ, ആയിട്ടില്ല. കോട്ടുകോണം മാവാണത്. ഇത് പുളിഞ്ചിയിലൊരു വെറൈറ്റിയാണ്, കുറച്ച് വലിയ പുളിഞ്ചി, ആനപ്പുളിഞ്ചി അങ്ങനെ എന്തോ പറയുന്ന സാധനം. ഇത് ജാമ്പയാണ്, സാധാ ജാമ്പയാണ്. ഇത് വെറങ്കാവാണ്. എന്ത് വെറൈറ്റി ആണെന്ന് എന്ന കക്ഷി എന്തോ പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി. എന്താ ഇച്ചിരി വലിയ ഇതാണെന്ന് പറഞ്ഞു തന്നതാ. ഇത് സപ്പോർട്ട് ചെയ്യണം. ഇത് റംബൂട്ടാനാണ്, റംബൂട്ടാൻ്റെ ഒരു വെറൈറ്റി, പേരയിലെ ഒരു വെറൈറ്റി. മാങ്കോസ്റ്റാണ്. ഇതൊരു അത്തിയാണ് കേട്ടോ. അത് താഴെ നമ്മൾ കണ്ട അതിൻ്റെ ഇത് ഞാൻ ഒരു തൈ മേടിച്ചുകൊണ്ട് വരും. ജാമ്പയില ഒരു വെറൈറ്റിയാണ്. ഇതധികം പൊങ്ങത്തില്ല, ഇത്ര ഹൈറ്റൊക്കെ ആവത്തുള്ളൂ, പടർന്ന് പിടിച്ചിട്ട്. ഇത് നമ്മളെ കുടംപുളിയാണ്, കുടംപുളിയാണ്. ഞാവലാണ്, ബഡ് ചെയ്ത ആ സാധനമാണ്. ഇത് അധികം പൊങ്ങത്തില്ല, പൊങ്ങുന്നതിന് മുമ്പ് കായ്ക്കുന്ന. എന്താ പുളിഞ്ചിയുടെ വേറൊരു വെറൈറ്റിയാണ്. മൽപോസ്റ്റാണ്. പിന്നെ ചെറുവള്ളി എന്ന് പറയുന്ന സാധനമാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഇതിൽ ആടാണ് ലാഭം. ലാഭം അങ്ങനെ പറയാൻ പറ്റത്തില്ല, ആണ് പെട്ടെന്ന് അപ്ഡേറ്റാണ്. ഇപ്പോൾ കുട്ടികൾ പെട്ടെന്ന് ഉണ്ടാകുന്നുണ്ട്. കുട്ടികൾ ഒരു പ്രസവത്തിൽ തന്നെ 2-3 കുട്ടികളുണ്ടാവുന്നുണ്ട്. വലുതായി അതിൽ സെയിൽ ചെയ്യാം, പ്രായമാണെങ്കിൽ അതിനെ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ആടിൻ്റെ പാലുകൾ യൂസ് ചെയ്യുന്നില്ല, പശുവിനെ വളർത്തുന്ന പാലിനായിട്ടാണ്. അപ്പം എൻ്റെ അടുത്ത് സൊസൈറ്റിയിലാണ് കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് വീടുകളുണ്ട്, ആവശ്യക്കാരേ ഉള്ളൂ പാലിനായിട്ട്. ആട് എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് സഡൻലി നമുക്ക് റിസൾട്ട് കിട്ടുന്നത് ആടാണെന്ന് തോന്നുന്നു. പിന്നെ പശുവിൻ്റെ എന്ന് പറഞ്ഞാൽ കുറച്ച് കെയറിങ്, എപ്പോഴും അതിൻ്റെ കൂടെ ഇരിക്കണം, നോക്കി നിർത്താനൊക്കെ എപ്പോഴും ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ചെറുപ്പക്കാരോട് പറയാമെന്ന് വെച്ചാൽ, ഞാനിപ്പം വീട്ടിൽ പച്ചക്കറി എങ്ങനെ ചിന്തിച്ചത് തന്നെ നല്ലതും വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാം, അതൊന്നാമത്. പിന്നെ നമ്മൾ തന്നെ കൃഷി ചെയ്ത് പച്ചക്കറി വെച്ച് കഴിക്കുമ്പോൾ അതിന് വേറൊരു സുഖമുണ്ട്. പിന്നെ ഞാനിതിപ്പോൾ ഒരു ബിസിനസ്സായിട്ട് ഇതുവരെ
കണ്ടിട്ടില്ല. ആട്, പശു ഒഴിച്ച് ബാക്കിയെല്ലാം എൻ്റെ ഒരു പാഷനായിട്ട് തുടങ്ങിയ പരിപാടിയാണ്. ചെറുപ്പകാലത്ത് മാത്രമല്ല എല്ലായിടത്തും പറയാനുള്ളത് ഇതേണക്ക് നമുക്ക് എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഉള്ള സ്ഥലത്താണ് ഞാനൊക്കെ പച്ചക്കറിയാണെങ്കിലും നട്ടത്. അപ്പം ഉള്ള സ്ഥലത്ത് നിങ്ങളും സ്ഥലമില്ലാത്തവർ ടെറസിൻ്റെ മുകളിൽ ഗ്രോ ബാഗിൽ ഇങ്ങനെയൊക്കെ ചെറിയ തോതിൽ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് നട്ട് എടുക്കാവുന്നതാണ്. ചെറുപ്പകാലത്ത് പറയാനായിട്ട് എങ്ങനെയുള്ളൂ. പിന്നെ ഇതൊരു ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആൾറെഡി ജോലിയുണ്ട്. അപ്പം ഞാനിതൊരു വരുമാനത്തിന് വേണ്ടി തുടങ്ങിയതെന്ന് പറയാൻ ആട്, പശു അതൊക്കെ ഉള്ളൂ. ബാക്കിയൊക്കെ ഞാൻ എൻ്റെ ഒരു പാഷൻ അല്ലെങ്കിൽ ആ രീതിയിൽ എൻ്റെ വീട്ടിലെല്ലാം ഉണ്ടായിരിക്കണം എന്നുള്ള രീതിയിൽ വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ട് തുടങ്ങിയ സാധനമാണ്. അല്ലാതെ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നതല്ല. അപ്പം അത്രയും ഇതിപ്പം തുടങ്ങിയതേ ഉള്ളൂ. ഒരു 4 മേടിക്കുമ്പോഴത്തേക്കുന്നത് കൂടും ഞാൻ തന്നെയാണ് സെറ്റ് ചെയ്തത്. ഒരു ടൈമിൽ ഇവിടെ 10-50 കവുങ്ങൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ പഠിത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്റ്റലിലൊക്കെ നോക്കാനൊന്നും പറ്റാതെ എല്ലാത്തിനെയൊക്കെ കൊടുത്തു. പ്രാവുണ്ടായിരുന്നു, പ്രാവത്തില്ല. കലയും കൃഷിയുമായി യുവതലമുറയ്ക്ക് ഒരു പ്രചോദനമായി മാറുകയാണ് ഈ ചെറുപ്പക്കാരൻ. ആവശ്യക്കാർക്ക് അവരുടെ ഇഷ്ടാനുസരണം വിവിധ രൂപങ്ങളിലുള്ള കിണറുകളും ശില്പങ്ങളും മത്സ്യക്കുളവുമെല്ലാം അരുൺ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ താൻ ഇഷ്ടപ്പെട്ട പാതയിലൂടെ അരുൺ തന്റെ ജൈത്രയാത്ര തുടരുകയാണ്. കൃഷിയിലേക്ക് കടന്നുവരുന്ന ചെറുപ്പക്കാർക്ക് പ്രചോദനമാകുന്ന അരുണിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അഗ്രോ ഫാമിംഗ് കേരള ഇന്നിവിടെ നിന്നും യാത്രയാകുന്നു. മറ്റൊരു കർഷകനെയും കൃഷിരീതികളെയും പരിചയപ്പെടുത്തുന്നതുവരെ നന്ദി.